കൊല്ലപ്പെട്ട കേസിൽ വിചാരണ നീട്ടിക്കൊണ്ടു പോകരുതെന്നായിരുന്നു ദിലീപിന്റെ ആവശ്യം. വിചാരണയുടെ അന്തിമഘട്ടത്തിലേക്ക് കടന്ന വേളയിലാണ് സംവിധായകൻ പാൽചന്ദ്രകുമാർ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. തൊട്ടുപിന്നാലെ പ്രതി സുനിൽകുമാറിന്റെ അമ്മയും നിർണായകമായ ചില കാര്യങ്ങൾ പരസ്യമാക്കി. രണ്ടുപേരും അന്വേഷണ സംഘത്തിന് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് ദിലീപിനെതിരെ പുതിയ കേസെടുത്തു. ആദ്യ കേസിൽ തുടരന്വേഷണവും ആരംഭിച്ചു. ഈ സാഹചര്യത്തിൽ തുടരന്വേഷണം റദ്ദാക്കി വിചാരണ വേഗത്തിൽ തീർക്കണമെന്നായിരുന്നു ദിലീപിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം പരിഗണിക്കപ്പെട്ടില്ല എന്നാണ് പുതിയ വിവരം. വിചാരണ കോടതി സമയം നീട്ടി ചോദിച്ച് അപേക്ഷ സമർപ്പിച്ചു. വിചാരണയ്ക്ക് 6 മാസം കൂടി സമയം വേണമെന്നാണ് വിചാരണ കോടതിയുടെ ആവശ്യം. നേരത്തെ സുപ്രീം കോടതി അനുവദിച്ച സമയം ഫെബ്രുവരി പകുതിയോടെ അവസാനിച്ചിരുന്നു. ഈ വേളയിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ സർക്കാരിന്റെ ഹർജി സുപ്രീം കോടതി തള്ളുകയാണ് ചെയ്തത്. വിചാരണയ്ക്ക് 6 മാസം കൂടി സമയം നീട്ടി നൽകണമെന്നായിരുന്നു സർക്കാരിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം ഉന്നയിക്കേണ്ടത് സർക്കാരല്ല, വിചാരണ കോടതിയാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. വിചാരണയ്ക്ക് കൂടുതൽ സമയം വേണമെങ്കിൽ വിചാരണ കോടതി ചോദിക്കട്ടെ, അപ്പോൾ തീരുമാനമെടുക്കാമെന്ന് സുപ്രീം കോടതി നിലപാടെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ വിചാരണ കോടതിയും സമാനമായ ആവശ്യം ഉന്നയിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണയ്ക്ക് ഇതുവരെ 4 തവണ സുപ്രീം കോടതി സമയം നീട്ടി നൽകിയിരുന്നു. ഇനിയും നീട്ടി നൽകരുതെന്നും വേഗത്തിൽ വിചാരണ തീർത്ത് വിധി പ്രസ്താവിക്കണമെന്നാണ് ദിലീപിന്റെ ആവശ്യം. വിചാരണ കോടതി ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ സുപ്രീം കോടതി മറിച്ചൊരു നിലപാടെടുക്കാൻ സാധ്യത കുറവാണ്. കോടതിയുടെ ആവശ്യം പരിഗണിച്ചാൽ 6 മാസം കൂടി വിചാരണയ്ക്ക് സമയം ലഭിക്കും. ഇതോടെ കേസ് ഓഗസ്റ്റ് വരെ നീളും. തുടരന്വേഷണം നടത്താൻ അന്വേഷണ സംഘത്തിന് ആവശ്യമായ സമയം ലഭിക്കും. എന്നാൽ തുടരന്വേഷണം എന്ന പേരിൽ പുനരന്വേഷണമാണ് നടക്കുന്നതെന്നാണ് ദിലീപിന്റെ വാദം. ഇത് അംഗീകരിക്കരുതെന്നും റദ്ദാക്കണമെന്നും ദിലീപ് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ആക്രമിക്കപ്പെട്ട നടി ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അന്വേഷണ സംഘത്തിനെതിരെ ദിലീപ് കോടതിയലക്ഷ്യ ഹർജി നൽകിയിട്ടുണ്ട്. ചില സാക്ഷികളെ വീണ്ടും വിസ്തരിക്കാൻ പ്രോസിക്യൂഷൻ ഹർജി സമർപ്പിച്ചിരുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർ രാജിവെച്ചിട്ടുണ്ട്. തുടരന്വേഷണം നടക്കണമെന്ന ആവശ്യമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ തീർപ്പാക്കാൻ സാധിക്കുന്നതല്ല. ഇതെല്ലാം പരിഗണിച്ചാണ് കൂടുതൽ സമയം വിചാരണ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്നും ദിലീപിനെതിരെ ശക്തമായ തെളിവുകൾ ലഭിച്ചതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരും പ്രോസിക്യൂഷനും പറയുന്നത്. ബാലചന്ദ്രകുമാറിന്റെയും ദിലീപിന്റെ മുൻ ജോലിക്കാരനായിരുന്ന ദാസന്റെ മൊഴിയും തുടരന്വേഷണ റിപ്പോർട്ടിലുണ്ട് എന്നാണ് വിവരം. ഈ 2 ശക്തമായ മൊഴികളുടെ വിശദമായ വിവരം പ്രോസിക്യൂഷൻ കോടതിയെ ധരിപ്പിക്കും. ഇപ്പോൾ കേസിൽ 8-ാം പ്രതിയാണ് ദിലീപെങ്കിലും ശക്തമായ തെളിവുകൾ തന്നെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഫോൺ ഫോർമാറ്റ് ചെയ്തതുവഴി കൃത്രിമത്വം നടന്നതായി സംശയിക്കണം. ഫോൺ ടാമ്പറിംഗ് സംബന്ധിച്ച ഫോറൻസിക് റിപ്പോർട്ട് ലഭിച്ചെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ ടി എ ഷാജി ഹൈക്കോടതിയിൽ അറിയിച്ചു. ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം അറിയിക്കുന്നതെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ വിശദീകരിച്ചു. ഡിലീറ്റ് ചെയ്ത ചില നിർണായക വിവരങ്ങൾ വീണ്ടെടുക്കാനായി മറ്റു വിവരങ്ങൾ വീണ്ടെടുക്കാൻ സമയം ആവശ്യമാണെന്നുമാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ 210 സാക്ഷികളെ വിസ്തരിച്ചിട്ടുണ്ട്. 600 രേഖകൾ പരിശോധിച്ചു. 84 തൊണ്ടി സാധനങ്ങളുടെ പരിശോധന പൂർത്തിയായി. എങ്കിലും ചില നടപടികൾ ഇനിയും പൂർത്തിയാക്കാനുണ്ട്. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ തുടരന്വേഷണം നടത്തുന്ന സംഘം ഇന്ന് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. ജനുവരി 1-ാം തീയതിയിലാണ് ബാലചന്ദ്രകുമാർ ദിലീപിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയത്. ഫെബ്രുവരി 20 ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ സമയം അനുവദിച്ചിരുന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിന് 3 മാസം സമയം വേണമെന്നാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. മാർച്ച് 1 റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുപ്രകാരം ഇന്ന് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പോലീസ് കോടതിയിൽ ഹാജരാക്കും.